മുഖ്യമന്ത്രിയോടുള്ള സിയുടെ സംസാരം വളരെ മോശമാണ്. കാരണം എന്ത് തന്നെ പറഞ്ഞാലും നമുക്കൊരു ഈ ജനാധിപത്യത്തിൽ, ഭരണ സംവിധാനത്തിൽ, ബ്യൂറോക്രസിയിൽ ഒരു പ്രോട്ടോക്കോളുണ്ട്. മന്ത്രി എന്ന് പറയുന്നത് അദ്ദേഹം MLA എന്ന് പറയുമ്പോൾ തന്നെ ക്യാബിനറ്റ് പദവി, ഒരു ചീഫ് സെക്രട്ടറിയുടെ മുകളിലാണ് റാങ്ക്. MPക്കും അതിൻ്റെതായ റാങ്കുണ്ട്. മന്ത്രിക്ക് ക്യാബിനറ്റ് പദവിയാണുള്ളത്. അദ്ദേഹം ഒരു ആവശ്യത്തിന് വേണ്ടി വിളിക്കുമ്പോൾ വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുക എന്നുള്ളത്. അദ്ദേഹം മാത്രമല്ല, ഏതൊരു പൊതുപ്രവർത്തകനും പഞ്ചായത്ത് മെമ്പർ ആവണമെന്ന് പോലുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകൻ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു, അവരെ സഹായിക്കണമെന്ന് ആവശ്യമായി വിളിക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീയെ ആക്രമിക്കുന്നുള്ള വാർത്ത കേട്ട സ്ഥിതിക്ക് വളരെ പൊളൈറ്റായിട്ടും ഇടപെടണം മാത്രമല്ല, അടിയന്തര നടപടി സ്വീകരിക്കണം. പിന്നീട് അവിടെ ഒരു കാഷ്വാലിറ്റി ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഇടപെടേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ മോശമായ ഒരു മന്ത്രിയോട് നീതി നോക്കിയിട്ട് ചെയ്യാം. അവിടെ ഒരു കുട്ടിയുടെ കാലടിച്ചൊടിച്ചിരിക്കുകയാണ്. ഒരമ്മ സ്വന്തം ഭർത്താവിനെതിരെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. എൻ്റെ മകളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് അവർ വളരെ ടെൻഷനോടുകൂടി അവരെ ജീവൻ തന്നെ അപകടത്തിലായി എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് ന്യായം അന്വേഷിച്ചിട്ട് ചെയ്യാം. ഒരു അടിയന്തര സ്വഭാവം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി ചെന്നാൽ പോലീസ് ഇടപെട്ടത് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ന്യായം അന്വേഷിച്ചിട്ട് സൗകര്യം പോലെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു കൊല നടന്നിരിക്കും. ചിലപ്പോൾ മാനസിക രോഗിയാണെന്ന് പറയുന്നു ഇയാൾ. അതെന്തും ആയിക്കോട്ടെ, പക്ഷേ അവരെ, ആ സ്ത്രീകളെ, ആ കുഞ്ഞുങ്ങളെയും രക്ഷിക്കാനുള്ള ബാധ്യത പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് നടപടി ഉണ്ടാകാത്തത് കൊണ്ടാണ് അവർ സ്ഥലത്തെ MLA കൂടിയായ മന്ത്രിയെ കാണാൻ പോയത്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിളിച്ചു. ഞാൻ അനിൽകുമാറിൻ്റെ സംഭാഷണം ചാനലുകൾ കേട്ടു. വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തോട് പിന്നെ ഒരു മന്ത്രി പറഞ്ഞാൽ പോലും കേൾക്കുകയില്ല, എൻ്റെ സൗകര്യം പോലും ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള മട്ടിൽ സംസാരിക്കുമ്പോൾ ഏതൊരു പൊതുപ്രവർത്തനം, ഏതൊരു മനുഷ്യനും അതിനോട് പ്രതികരിക്കും. യാതൊരു ന്യായവും പറയാനില്ല. ഒരു സ്ത്രീ ഒരു MLAയെ സമീപിച്ചു, ഒരു മന്ത്രിയാണ് അദ്ദേഹത്തെ സമീപിച്ചു. അവരുടെ വിഷമം അവർ പറഞ്ഞപ്പോൾ ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം ഫോൺ വിളിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണാം. ഞാനാണെങ്കിലും അത് തന്നെ ചെയ്യും. വിളിച്ച് പറയുമ്പോൾ, സാർ അതിനുള്ള നടപടി ഞാൻ എടുക്കാം, ഉടനെ തന്നെ ആക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നതിന് പകരം ഞാൻ അതിൻ്റെ ന്യായം പരിശോധിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് ഒന്നുകിൽ അയാൾ മദ്യപിച്ചുകൊണ്ടായിരിക്കും പറഞ്ഞത്, അല്ലെങ്കിൽ തലയ്ക്കുള്ളിൽ ഭയങ്കര അഹങ്കാരമുള്ള ആളായിരിക്കും. യാതൊരു തർക്കവുമില്ല. ഇതിനകത്ത് ഒരു കാരണവശാലും മന്ത്രിയുടെ ഭാഗത്തൊരു തെറ്റുമില്ല. മന്ത്രി എന്നല്ല, ഒരു സാധാരണ പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അത് ഭരണകക്ഷിയാവട്ടെ പ്രതിപക്ഷമാവട്ടെ, ഇത്തരം ഒരു വിഷയത്തിൽ ഇടപെട്ട് പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ മാന്യമായി തന്നെ പെരുമാറിക്കണം. അതിനകത്ത് അയാളെ പേര് നടപടിയെടുത്തത് പോരാന്നുള്ള അഭിപ്രായക്കാരനാണ്. അയാളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം. കാരണം അയാൾ അറിയണം, അയാളെ ഒരു ശമ്പളത്തിൽ പിടിക്കണം, ഇൻക്രിമെൻറ്റ് അറിയണം. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും ഓർക്കണം, ഇത്തരം മര്യാദകേടുകൾ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു സ്ത്രീ അവരുടെ ഒരു ദയനീയമായൊരവസ്ഥയിൽ പോലീസിനെ സമീപിക്കുമ്പോൾ പോലീസ് ആക്ഷൻ എടുക്കാൻ വൈകിയത് തന്നെ തെറ്റാണ്. മന്ത്രിയെ കൊണ്ട് വിളിപ്പിക്കേണ്ടി വന്നത് തന്നെ ലജ്ജാകരം. മന്ത്രിയോ MLA വിളിക്കേണ്ടി വന്നത് തന്നെ ലജ്ജാകരമാണ്. അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥർ ഒരു കർശനമായ നടപടി എടുക്കണം. മന്ത്രിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം പെരുമാറിയിട്ടുള്ളൂ. മന്ത്രി എന്നുള്ളതിൽ ഒരു അഹങ്കാരം അദ്ദേഹം കാണിച്ചിട്ടില്ല. അദ്ദേഹം മാന്യത വിട്ട് സംസാരിച്ചിട്ടില്ല. ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് കേട്ടപ്പോൾ ഞാൻ മന്ത്രിയെ തന്നെ വിളിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ആരിനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ന്യായീകരിച്ചാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വെച്ചിട്ടല്ല, അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഭരണകക്ഷിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും പൊതുപ്രവർത്തകർ ഇതുപോലുള്ള സ്ത്രീകൾക്ക് അപകടം സംഭവിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ പ്രത്യേകിച്ച് വരുമ്പോൾ ഇടപെട്ടാൽ അവരോട് മാന്യമായി തന്നെ പെരുമാറണം. അതിൽ അന്യായങ്ങളൊക്കെ ഞാനെപ്പോഴും പറയാറുണ്ട്. എൻ്റെ ഓഫീസിൽ പലപ്പോഴും രാത്രി കാലങ്ങളിൽ ആപത്തുകളുമായി സ്ത്രീകളും അമ്മമാരും കരഞ്ഞുകൊണ്ട് വരാറുണ്ട്. ഞാൻ എൻ്റെ ഓഫീസ് സ്റ്റാഫിന് കൊടുത്ത നിർദ്ദേശം തന്നെ, ആദ്യം രാത്രി കാലങ്ങളിൽ അവർ വിഷമിച്ച് വരുമ്പോൾ അവരെ കൂടെ നിൽക്കുക. നേരം വെളുത്തതിന് ശേഷം അന്യായങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാമെന്നതാണ് എൻ്റെ പോളിസി. ഒരു സ്ത്രീ വളരെ വേദനയോടി അവർ ഓടിയെത്തുമ്പോൾ അവരെ ആദ്യം സഹായിക്കുക. പിന്നെ അവരെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ പരിഹരിച്ച് നിയമവ്യവസ്ഥ അനുസരിച്ച് നീങ്ങാം. പക്ഷേ ഒരു സ്ത്രീയുടെ വളരെ വേദനയോടെയുള്ളൊരു പരാതി കേൾക്കാതിരുന്നത് 100% തെറ്റാണ്. അതിൻ്റെ ന്യായം അന്വേഷിക്കാൻ 4 ദിവസം കഴിഞ്ഞു. 4 ദിവസം കഴിഞ്ഞതുകൊണ്ടാണ് ഈ സഹോദരിക്ക് മന്ത്രിയുടെ അടുത്ത് പോകേണ്ടി വന്നത്. അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ, അവിടുത്തെ MLA എന്ന നിലയിൽ അദ്ദേഹം വിളിക്കുക. അദ്ദേഹത്തോട് മാന്യമായി തന്നെ സംസാരിക്കും. അല്ലെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പഞ്ചായത്ത് ജനപ്രതിനിധികളാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും മാന്യമായി തന്നെ ഇടപെടണം. ജനമൈത്രി പോലീസ് എന്ന് ബോർഡ് വെച്ചുകൊണ്ട് കാര്യമില്ല. ഇത്തരത്തിൽ മോശമായി പെരുമാറുന്ന ആളുകൾ നാട്ടിൽ പല കുഴപ്പങ്ങളും സൃഷ്ടിക്കും. പോലീസ് സ്റ്റേഷൻ്റെ അധികാരിയാണെന്ന് കരുതി നാടിൻ്റെ രാജാവല്ല. പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും ജനങ്ങളുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. ഇത് ഡെമോക്രാറ്റിക് കൺട്രിയാണ്, ജനാധിപത്യമാണ്. അമ്മയെ തല്ലിയാലും 4 അഭിപ്രായമുണ്ട്. പക്ഷേ ഇതിൽ ഒരു അഭിപ്രായമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയുകയാണ്. മന്ത്രി ചെയ്തതിൽ തെറ്റില്ല. മന്ത്രി വിളിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന് വിളിച്ച ആ സഹോദരിക്ക് വേണ്ടി പറയാനുള്ള അവകാശവും അധികാരവും ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതിനെ ബഹുമാനിച്ച് തന്നെ ആകണം. അത് പത്തനാപുരത്തായിരുന്നെങ്കിൽ അപ്പോൾ കാണാമായിരുന്നു. യൂണിയൻ്റെ സംഘടനയുടെയൊക്കെ ബലം കൊണ്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. പത്തനാപുരത്ത് തന്നെ ഈ അടുത്ത കാലത്ത് ഒരു മോശമായ പ്രവൃത്തി നടന്നു. ഒരു ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനുണ്ട്, യൂണിഫോം ഇട്ടൊരു ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. പക്ഷേ അയാളെ സഹായിക്കാനും അയാളെ ഒളിവിലിരുത്താനും നിയമവ്യവസ്ഥയിൽ നിന്ന് ഒളിച്ചു വയ്ക്കാനും ശ്രമിക്കുന്ന ചില യൂണിയൻകാരും പ്രവർത്തകരുണ്ട്. അതൊന്നും ശരിയല്ല. ഇതൊന്നും യൂണിയൻ്റെ ബലത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് മനസ്സിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്ന ഹുങ്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടിട്ടായിരിക്കും. ഒരു മന്ത്രിയാണ് വിളിക്കുന്നത് ഏതൊരു ബോധമുള്ളവന് മനസ്സിലാവില്ല. ഇപ്പം എന്നെ ഒരു മന്ത്രി, ഞാനൊരു MLA ആണ്, എന്നെ ഒരു മന്ത്രി വിളിച്ചാൽ പോലും ഞാൻ എന്തുകൊണ്ട് മിനിസ്റ്ററെ എന്ന് ചോദിച്ചാൽ സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ആ റെസ്പെക്ട്, എന്നെ പോലെ ഒരു MLA ആണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം മന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ എന്താ മിനിസ്റ്ററെ എന്ന് ചോദിച്ച് സംസാരിക്കാറുള്ളൂ. അത് ഒരു മാന്യത. ഒരാളെ ഇപ്പോൾ സാറെന്ന് വിളിച്ചത് കൊണ്ടോ ഒരാളെ ഒന്ന് ബഹുമാനിച്ചുകൊണ്ടോ ഒന്ന് കൈയെടുത്ത് കുമ്പിട്ടത് കൊണ്ടോ ഒരു നാണക്കേട് സംഭവിക്കാനില്ല. സാർ ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. അതിൻ്റെ ന്യായം അന്വേഷിച്ച് ചെയ്യാമെന്നൊന്നും ഒരു മന്ത്രിയോട് പറയണ്ട. വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഫോൺ വെച്ചാൽ മതിയല്ലോ, അവിടെ ഇത് തീരുമല്ലോ. അടിയന്തരമായിട്ട് വേണ്ടത് ചെയ്യാം സാർ, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു കാര്യം.